നമ്മൾ ഇന്ത്യക്കാരും ഒരുപാട് അമേരിക്കൻ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് സംസാരിക്കും. അതിൻ്റെ ഒരു പ്രധാന കാരണം തെരഞ്ഞെടുപ്പിൽ നിർണായക ശക്തിയായി വരുന്നത് ഇന്ത്യൻ സമൂഹം തന്നെയാണ്. ഇന്ത്യൻ വോട്ടർമാരെ ലക്ഷ്യമിട്ട് ഇരു പാർട്ടികളുടെയും പ്രചാരണവും സജീവമാണ്. Our dear friend will be the first Indian American vice president in the history of the United States of America, Kamala Harris. America loves India. America respects India. അമേരിക്കയിൽ പ്രസിഡൻഷ്യൽ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യൻ സമൂഹത്തിന്റെ പ്രാധാന്യം വർദ്ധിക്കുന്നു. കുടിയേറ്റ ജനതയിൽ രണ്ടാം സ്ഥാനം വഹിക്കുന്ന ഇന്ത്യൻ വോട്ടുകൾ ലക്ഷ്യമിട്ടുള്ള പ്രചരണം ഇരു പാർട്ടികളും നടത്തിവരുന്നു. 40 ലക്ഷത്തോളം ഇന്ത്യക്കാർ ഉണ്ടെന്ന് കണക്കാക്കപ്പെടുന്ന അമേരിക്കയിൽ 18 ലക്ഷത്തോളം പേർക്ക് വോട്ടവകാശമുണ്ട്. ബാറ്റിൽ ഗ്രൗണ്ട് സംസ്ഥാനങ്ങളിൽ ഉൾപ്പെടുന്ന ഫ്ലോറിഡയും പെൻസിൽവേനിയയും മിഷിഗണുമൊക്കെ ഇന്ത്യൻ വോട്ട് ബാങ്കുകളാണ്. നേരിയ വ്യത്യാസം പോലും വലിയ ചലനങ്ങൾ സൃഷ്ടിക്കുവാൻ കഴിയുന്ന സംസ്ഥാനങ്ങളാണ് ഇവയൊക്കെ. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടൊപ്പമുള്ള വീഡിയോ പുറത്തുവിട്ടുകൊണ്ട് ട്രംപ് ക്യാമ്പ് നടത്തിയ പരീക്ഷണമൊക്കെ ഇന്ത്യൻ വോട്ടുകളുടെ പ്രാധാന്യം അറിഞ്ഞാണ്. തന്റെ കൂട്ടാളിയായി പകുതി ഇന്ത്യക്കാരിയായ കമലാ ഹാരിസിനെ ബൈഡൻ തെരഞ്ഞെടുത്തതിലൂടെ ഇന്ത്യൻ വോട്ടുകളെ സ്വാധീനിക്കാൻ കഴിയുമെന്നാണ് ബൈഡൻ ക്യാമ്പും കരുതുന്നത്. വിധത്തിലും ട്രംപിന്റെ പോളിസികളുമായി അനുകൂലിക്കാൻ പറ്റാത്ത ഒരു സ്ഥിതി വിശേഷത്തിലാണ് മിക്ക അമേരിക്കൻസ്. ഹാഫ് ഇന്ത്യൻ വംശജ കൂടിയായ കമലാ ഹാരിസിനെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളത് ഒരു കടമ കൂടിയാണ്. സോൾജേഴ്സ് ചൈനയുടെ ബോർഡറിൽ വെച്ചിട്ട് ലഡാക്കിൽ വെച്ചിട്ട് കൊല ചെയ്യപ്പെട്ടു. ഒരൊറ്റ വോയിസ് ഉണ്ടായിരുന്നുള്ളൂ, സ്റ്റോപ്പ് കില്ലിംഗ് ഇന്ത്യൻസ്. അത് മറ്റാരുടെ ആയിരുന്നില്ല, ഡൊണാൾഡ് ട്രംപിന്റെ മാത്രമായിരുന്നു. എന്റെ കുട്ടികൾക്ക് ഒരു മാതൃകയായിരിക്കണം ഞങ്ങളുടെ പ്രസിഡന്റ്. സ്ത്രീകളെ ബഹുമാനിക്കണം, മൈനോറിറ്റീസിനെ ബഹുമാനിക്കണം, സയൻസിനെ ബഹുമാനിക്കണം. ഞാൻ വിശ്വസിക്കുന്നു ജോ ബൈഡൻ വിൽ യുണൈറ്റ് ദിസ് കൺട്രി. ദശാബ്ദങ്ങളായി ഡെമോക്രാറ്റിക് പാർട്ടിക്കാണ് ഇന്ത്യൻ സമൂഹം പിന്തുണ നൽകാറുള്ളത്. എന്നാൽ കഴിഞ്ഞ 4 വർഷമായി റിപ്പബ്ലിക്കൻ പാർട്ടിക്കുള്ള പിന്തുണ ഗണ്യമായി വർദ്ധിച്ചിട്ടുണ്ട്. അമേരിക്കയിൽ നിന്ന് 24 വേണ്ടി മധു കൊട്ടാരകരാണ്.